നമസ്കാരം. നരേന്ദ്രമോദിയെയും കൂട്ടരെയും കെട്ടുകെട്ട് വിറപ്പിക്കാനും രാജിവെപ്പിച്ച് കണ്ടം വഴി ഓടിക്കാനും വേണ്ടി ഈ രാജ്യത്തെ ഈർക്കിൽ പാർട്ടികളായ സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും മറ്റ് ചപ്പുചവറ് പാർട്ടികളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ഐതിഹാസികമായ ലോകത്തെ തന്നെ കോരിത്തെരിപ്പിക്കുന്ന സമരത്തിൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് നമ്മൾ. ഇത് സമരമല്ല, ഹർത്താലല്ല. സമരമാണ്, പക്ഷേ ഹർത്താലല്ല. തുറക്കേണ്ടവർക്ക് തുറക്കാം എന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട് എങ്കിലും, പക്ഷേ അണികൾ അങ്ങനെയല്ല പെരുമാറുന്നത് എന്ന് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണുന്നതാണ്. ഇതാ രണ്ടാം ദിവസത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് ഒരു അടിമ കമ്മിയുടെ ഷോ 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 ഒന്ന് കണ്ടു നോക്കാം. എന്തിനുള്ള ഹർത്താൽ? അറിയില്ല അറിയില്ല എന്താ ഇന്നത്തെ പ്രത്യേകത? എന്താ അന്ന് പറഞ്ഞേ? ആഹാ, കൃത്യസമയത്ത് ഒരു വണ്ടിയുടെ ഹോൺ അടിച്ചില്ലായിരുന്നെങ്കിൽ ആ അടിമക്കണ്ണ് അവിടെ നിന്ന് എന്തിനാണ് സമരം എന്ന് വിശദീകരിച്ച് തള്ളി മറിച്ചേനെ. യാതൊരു വെളിവും വെള്ളിയാഴ്ചയില്ലാത്ത കുറേ അന്തംകമ്പികളാണ്, അന്തം അടിമകളാണ് ഇവരുടെ ഒരു സ്വത്ത്. ഈ അടിമകളെയും വെച്ചിട്ടാണ് ഈ പാർട്ടി നിലനിൽക്കുന്നത് തന്നെ. പണ്ടാരോണ്ട് പറഞ്ഞ പോലെ 20 വയസ്സ് കഴിഞ്ഞിട്ടും ഒരാൾ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് നിൽക്കുന്നുണ്ടോ എങ്കിൽ ആ വ്യക്തിയുടെ ബുദ്ധിക്ക് സാരമായ എന്തോ കുഴപ്പമുണ്ടോ എന്നാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ത് എന്നറിയാമോ എന്നാണ് ആ അന്തം അടിമ ചോദിക്കുന്നത്. അത് അവനറിയില്ല. എന്താണ് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് ഏതെങ്കിലും ഒരു തലമൂത്ത കമ്മിയെങ്കിലും പറഞ്ഞാൽ നന്നായിരുന്നു. എന്താണ് സഖാക്കളെ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത? 2 ദിവസം കൊണ്ട് ഏതാണ്ട് 600 കോടി രൂപയോളം കേരളത്തിന് നഷ്ടം ഉണ്ടാക്കുന്നു എന്ന് മാത്രമാണ് പ്രത്യേകത. നിങ്ങളുടെയൊന്നും സമരം കൊണ്ട് മോദിയുടെയോ അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു രോമത്തെ പോലും തൊടാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. പിന്നെ ആരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കോപ്രായം കാണിക്കുന്നത് നിങ്ങൾ? നിങ്ങളെ കൊണ്ടൊരു ചുക്കും നടക്കില്ല. ഹേ, നിങ്ങൾ ഇനി പോളിറ്റ്ബ്യൂറോയല്ല, സെൻട്രൽ കമ്മിറ്റിയല്ല, സീതാറാം യെച്ചൂരി വിചാരിച്ചാൽ പോലും ഈ രാജ്യത്ത് നിങ്ങളെ കൊണ്ടൊരു ചുക്കും ചുണ്ണാമ്പും കൊള്ളാത്തവരാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ആർക്ക് വേണ്ടിയിട്ട്, ആരെ കാണിക്കാണ് ഈ പ്രഹസനം? പാവപ്പെട്ടവനെ നെഞ്ചത്തടിക്കാൻ വേണ്ടിയിട്ട്, ആശുപത്രി പോകുമ്പോൾ പോകുന്ന കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ അവർ സഞ്ചരിച്ചിരുന്ന ഓട്ടോയുടെ കാറ്റ് വരെ കുത്തിക്കളഞ്ഞുകൊണ്ടുള്ള സമരം. എല്ലാ തവണയും കിറ്റ് കൊടുത്ത് ജയിക്കുന്ന പോലെ എപ്പോഴും നിങ്ങൾക്ക് പറ്റില്ല എന്ന് നിങ്ങൾ ഓർത്താൽ കൊള്ളാം. കേൾക്കണമെന്നില്ല, എന്നാലും പറയാം. ബംഗാളിലും ത്രിപുരയിലും ഭരണം പോയത് നിങ്ങൾക്കെല്ലാം അറിയാം. പക്ഷേ ഭരണം പോയ സമയത്ത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിയും അവിടുത്തെ സ്റ്റേറ്റ് സെക്രട്ടറി സഹിതം നാട്ടുകാരെ തല്ലും കൊണ്ട് കണ്ടം വഴി ഓടേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെയും അതുപോലെ കിട്ടാൻ വലിയ താമസമൊന്നുമില്ല. നിങ്ങളുടെയൊക്കെ കയ്യിരിപ്പം, നിങ്ങളുടെയൊക്കെ ശരീരഭാഷ, നിങ്ങളുടെയൊക്കെ സംസാര രീതിയും അങ്ങനെയാണ് പോകുന്നത്. ഹൈക്കോടതി വരെ പറഞ്ഞതിന് പുല്ലുവല കൽപ്പിക്കുന്ന ആനത്തലവട്ടം ആനന്തര പോലുള്ള ടീമുകളാണ് നിങ്ങളുടെ കൂട്ടത്തിലുള്ളത്. പറ്റിയ കുറേ അന്തം അടിമകളും. നമോ വാഗം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.